കേരളത്തിലെ ഹമാസ് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ഹമാസ് സ്നേഹിതന്മാർ, അതായത് ഐക്യദാർഢ്യം ഭയങ്കരമാണ്, കേരളത്തിലെ റാലിയൊക്കെ നടന്നു, വലിയ സോഷ്യൽ മീഡിയ വിപ്ലവം, കേരളത്തിലൊരു സാറ്റലൈറ്റ് ചാനൽ, പിന്നെ പല ഡിജിറ്റൽ ചാനലിൽ കൂടെ ഹമാസിനോട് ഭയങ്കര പ്രണയം പറയുന്നു, അവരോടാണ് ഈ വീഡിയോയിൽ പറഞ്ഞ്. ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഗാസയിൽ, അതായത് അവിടെ മാസക്കേറി നടക്കാൻ പോവുകയാണ്. അതായത് ഏകദേശം 1.5-2 ലക്ഷം പേർ ഇപ്പോൾ കൊല്ലപ്പെടും ഗാസയിൽ പാലസ്റ്റീൻകാർ. ആ വീഡിയോ പോലും എനിക്ക് കാണാൻ വയ്യ. ഇത് നിങ്ങളുടെ വളരെ ഫേവറേറ്റ് ചാനലായ അൽജസീറയിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം പട്ടിണി, സ്റ്റാർവേഷൻ കംപ്ലീറ്റ്, മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്നു പട്ടിണിയായിട്ട്, ഇതാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം. അതായത് ഇസ്രായേൽ പറഞ്ഞു, ഇസ്രായേലിൻ്റെ ടെറൈനിൽ കൂടെ ഗാസയിലോട്ട് ഒരു സാധനവും ഇനിയും കൊടുത്തുവിടില്ല. കാരണം അവിടുന്ന് പോകുന്ന സാധനമെല്ലാം ഈ ഹമാസ് ഭീകര പ്രവർത്തകർക്ക് കിട്ടുന്നു. അവരെ സഹായിക്കുന്ന യുണൈറ്റഡ് നേഷൻ്റെ, അതായത് അവരും ഇതേപോലെ ഭീകരന്മാരുടെ കൂടെ കൂടുന്നു. അതുകൊണ്ട് പറ്റില്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും രീതിയിൽ ഈജിപ്റ്റ് വഴിയോ കൊടുത്തു, ഞങ്ങളുടെ റൂട്ടിൽ കൂടെ കൊടുക്കില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. 5 മാസം കഴിഞ്ഞു, വാറ്. ഇതാണ് സ്ഥിതി. ഇന്നലെ അൽജസീറ, അതായത് നിങ്ങളുടെ ഫേവറേറ്റ് ഒരു വർഗീയ ചാനലായ അൽജസീറ, ഇന്നലെ റിപ്പോർട്ട് ചെയ്തത് 12 കുട്ടികൾ, അതായത് കുഞ്ഞുങ്ങൾക്ക് ആഹാരമില്ലാതെ മരിച്ചു. പിന്നീട് എന്താ ഉണ്ടായത്? ജോർദാനിൽ നിന്നും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും എയർ ഡ്രോപ്പ്, അതായത് അവരുടെ ഫ്ലൈറ്റിൽ വരുന്ന അതിൻ്റെ അകത്തു നിന്ന് ഇവർക്ക് ആഹാരം ഡ്രോപ്പ് ചെയ്തപ്പോൾ, ഇതിനു വേണ്ടിയുള്ള തമ്മിൽ തല്ല്, അതായത് ഗോതമ്പ് പൊടിയാണെങ്കിലും ഫുഡ് പാക്കറ്റിന് വേണ്ടി തമ്മിൽ തല്ല്, കാരണം പട്ടിണി. അതിൻ്റെ പേരിൽ അടിയുണ്ടാക്കി ഏകദേശം 75 പേർ ഇന്നലെ കൊല്ലപ്പെട്ടു, ഇന്നും കൊല്ലപ്പെട്ടു ഏകദേശം 100-ഓളം പേര്. ഇവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഇവർ അന്യോന്യം തമ്മിൽ തല്ലുവാണ്, അന്യോന്യം കടിക്കുക, ചാവുക. ഇതാണ് ഐക്യദാർഢ്യം, ഇതാണ് ഹമാസ് എന്ന് പറഞ്ഞ നിങ്ങളുടെ വീരസേനാനികൾ ഈ പാലസ്റ്റീൻ ജനതയ്ക്ക് കൊടുത്തത്. അപ്പം അതിനകത്ത് ടെലഗ്രാമിലും മറ്റും വീഡിയോകൾ വരുന്നുണ്ട്. ഇത് ഇൻ്റർനാഷണൽ ചാനലൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. അവർ പറയുന്നു സ്ഥിതി വളരെ രൂക്ഷമാണ്, ഈ പോക്ക് പോവുകയാണെങ്കിൽ അവിടെ യുണൈറ്റഡ് നേഷനെ കോട്ട് ചെയ്ത് പറയുന്നുണ്ട് വലിയ മാസീവായിട്ടാണ് ആളുകൾ മരിക്കുന്നത്. കാരണം അവിടെ ഒന്നുമില്ല, അവിടെ കുടിവെള്ളമില്ല, പച്ച, അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതായത് കഴുത പച്ചയോട് കഴിക്കുന്നു. ഇതൊക്കെ ചാനലിൽ വന്നുകൊണ്ടിരിക്കുക, ടെലഗ്രാം ചാനലിൽ. ഇത് നിങ്ങളുടെ ഈ ഇതിനകത്ത് പറയുന്നുണ്ട്, പെട്രോളില്ല, ഡീസലില്ല, വണ്ടിയില്ല. ആലോചിച്ച് നോക്കുക, എവിടെ നിന്ന് എങ്ങോട്ട് പോയി. ഇതാണ് ഞാൻ ഡേ 1 ഓൺവേർഡ്സ്, 7 ഒക്ടോബർ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്, ഈ വാറിൻ്റെ എൻഡ് റിസൾട്ട്. അതായത് ഏകദേശം അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഏകദേശം 100,000 പേര് കൊല്ലപ്പെടും, അതേപോലെ 100,000-150,000 പേര് സീരിയസ്ലി ഇഞ്ചേർഡ് ആകും. പിന്നെ ദുരന്തമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്, ഈ ഹമാസ് എന്ന് പറഞ്ഞ തീവ്ര സംഘടന ഉദ്ദേശിച്ച് ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞു. ലോകത്ത് ഒരു രാജ്യവും അവരെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. അന്ന് ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, കാരണം ലോകം മാറി. അതാണ് ഇത് ഇതെല്ലാം കഴിഞ്ഞ് ഇത്രയും നാളായിട്ടും സൗദി അറേബ്യ എന്താ നിശബ്ദമായിട്ടിരിക്കുന്നത്. അവരാണ് ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ പ്രോത്സാഹിപ്പിച്ചതും വഹാബിസവും സലഫിസവും എല്ലാം. കാരണം 2016 സൗദി അറേബ്യ മാറി, മറ്റുള്ള അറേബ്യൻ രാജ്യങ്ങൾ സൈലൻ്റ് ആണല്ലോ, ആകെയുള്ളത് ഖത്തർ മാത്രമാണ്. പക്ഷെ ഖത്തറിനെ അമേരിക്ക ഉപയോഗിക്കുവാണ് മീഡിയേറ്റ് ചെയ്യാൻ, അല്ലാതെ ഖത്തറിന് ഭയങ്കര സ്നേഹമായിട്ടൊന്നുമല്ല. ഇതാണ് അതിൻ്റെ റിയാലിറ്റി. ഖത്തർ ഇത്രമാത്രം സ്നേഹമാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഖത്തർ പലതിനെയും ഈ ഹമാസിൻ്റെ പലതിനെ അനുകൂലിക്കുന്നില്ല? ഖത്തർ ഇവരെ ഇങ്ങനെ മുൾമുനെ നിർത്തിയേക്കുകയാണ് അമേരിക്കയ്ക്ക് വേണ്ടി. ആലോചിക്കുക, അമേരിക്കയാണ് അവസാന തീരുമാനമെടുക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, അമേരിക്കയുടെ പല തീരുമാനങ്ങളെയും ഇസ്രായേൽ തള്ളിക്കളഞ്ഞിട്ടുമുണ്ട്. അതാണ് ഒരു പവർഫുൾ നേഷനാണ് ഇസ്രായേൽ, ജനാധിപത്യ രാജ്യമാണ്. ഇസ്രായേൽ എത്രമാത്രം പ്രശ്നമുണ്ടായി ഈ ഹോസ്റ്റേജസുമായിട്ടുള്ള പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട്.
എന്നിട്ട് അവർ ഉറച്ചു നിന്നതിന്റെ കാര്യം എന്താ? അവർക്കും അറിയാം ഇതാണ് ഉണ്ടാകാൻ പോകുന്ന അവസാനം. ഗ്രൗണ്ട് വാർ ഉണ്ടായി, അവസാനം അതിൻ്റെ എൻഡ് റിസൾട്ട് എന്ന് പറയുന്ന അവരും ഒത്തിരി പേരങ്ങ് മരിക്കും. ഏതാണ്ട് 12-13 ലക്ഷം ആൾക്കാരുണ്ടെന്നാണ് ഇപ്പോഴും ഈ ഗാസ സ്ട്രിപ്പിലെല്ലാം കൂടെ ഉണ്ടെന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് 1.5 ലക്ഷം ഇപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ, അതായത് 3-5 ദിവസത്തിനുള്ളിൽ പ്രോപ്പറായിട്ട് അവിടെ ആഹാരം എത്തിയില്ല എങ്കിൽ മരുന്നും വളരെ വീഡിയോ പോലും കാണാൻ പറ്റത്തില്ല. അത്രമാത്രം ക്രൂരതയാണ്. കാരണം എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഈ തീവ്രവാദികൾ ഉണ്ടാക്കി വെക്കുന്ന പ്രശ്നം. 9/11 കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ, അതായത് അമേരിക്ക വേൾഡ് ട്രേഡ് സെന്ററിൽ അറ്റാക്ക് ചെയ്തപ്പോൾ ലോകത്ത് പിന്നെ മുസ്ലിങ്ങളോടുണ്ടായ പ്രശ്നം എന്താ? അതോടുകൂടി ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും സംശയത്തിൻ്റെ നിഴലിലായി. അൾട്ടിമേറ്റ്ലി ആർക്കാ നഷ്ടം ഉണ്ടായത്? അമേരിക്കയ്ക്കാണ്. എന്ത് നഷ്ടം? ലോകത്തിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് നഷ്ടമുണ്ടായി. അതിനെ ആദ്യം ചിലരെ അനുകൂലിച്ച്, പിന്നീടാണ് മനസ്സിലായത് ഇത് അവൻ്റെ ലൈഫ് തീർക്കുന്ന പരിപാടിയാണ്. ഇപ്പം ഹമാസുമായിട്ട് ബന്ധപ്പെട്ട് ഹമാസിനെ സപ്പോർട്ട് ചെയ്ത കേരളത്തിലെ പലരും പൊട്ടന്മാര്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ ഒരു രീതിയിൽ നിങ്ങൾ പലരും പറഞ്ഞല്ലോ അവിടെ ജയിച്ചു, ഇത്ര ഇസ്രായേലികളെ കൊന്നു, നിങ്ങൾ ഭയങ്കര സന്തോഷമുണ്ടായി. അവസാനം ഇപ്പം എന്താ ഉണ്ടാകുന്നേ? ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളും കുട്ടികളും. ആലോചിച്ച് നോക്കുക, ആഹാരമില്ല. സ്ത്രീകൾക്ക് കൊടുക്കാനുള്ള മുലപ്പാലില്ല, കാരണം സ്ത്രീകളുടെ ദേഹത്ത് ആഹാരമില്ല. ഇത് ഞാൻ പറയുന്നതല്ല, അൽജസീറ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അതായത് അൽജസീറ ചാനൽ പറയുന്നത് ഇത് വലിയ ലോകോ ഒരു നരഹത്യയായിട്ടാണ് അവർ പറയുന്നത്. അപ്പം അവർ തന്നെയല്ലേ ഇത് പൊക്കിപ്പിടിച്ചുകൊണ്ട് വലിയ ആക്രമണമാണ് ഇത്, ഇസ്രായേൽ ഒരു കാരണവശാലും ജയിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ അൽജസീറ തന്നെ റിപ്പോർട്ട് ചെയ്തത്. അവർ തന്നെ പറയുന്നു നാശമായി, കറ്റാസ്ട്രോഫിക്, വിനാശം. ആ വാക്ക് അവർ ഉപയോഗിച്ചേ. എൻ്റെ കാര്യം എന്താ? ഇത് തന്നെ എല്ലാവരും ഇത് തന്നെ ഇത് അറി ഈ വാറിനെ പറ്റിയും ഇസ്രായേലിനെ പറ്റിയും പാലസ്റ്റീൻ എന്ത് ചെയ്യാൻ പറ്റും, ഹമാസിന് എന്ത് ചെയ്യാൻ പറ്റും അറിയാമെന്നവർക്കൊക്കെ ഇതൊക്കെ അറിയാം. ഇതാണ് റിയാലിറ്റി എന്ന് പറയുന്നത്. അത് ഒരു വാറെന്ന് പറഞ്ഞത് ഇവർക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുമോ ഫുഡ്? ഹമാസിൻ്റെ ആ കാര്യം ചോദിക്കുമ്പോൾ ഫുഡ് സ്റ്റോറേജ് ഇല്ല ഇവർക്ക്, മെഡിസിൻ സ്റ്റോറേജ് ഇല്ല. കുറച്ച് വെപ്പൺസ് ഇറാനിൽ നിന്ന് കിട്ടി, അത് പിടിച്ച് ഫൈറ്റ് ചെയ്ത് അവസാനം ഒരു പ്രൊഫഷണൽ ഫോഴ്സിൻ്റെ അടുത്ത് അടിച്ചങ്ങ് ഒതുക്കി ഒരു മൂലക്കാക്കി. ആഹാരമില്ല, വെള്ളവുമില്ല, പാലുമില്ല, ഇലക്ട്രിസിറ്റി ഇല്ല, പെട്രോളും ഇല്ല, ക്രൂഡും ഇല്ല, ഒരു കുന്തവും ഇല്ല. ആലോചിച്ച് നോക്കുക, ഇതാണ് ഇവർ ഈ പറയുന്ന അതിഭയങ്കരമായ ഇസ്ലാമിക ലോകം എന്ന് പറയുന്നത്. ഇതിനേക്കാളൊന്നും ജനിക്കാതിരിക്കുമല്ലേ. ഇപ്പം അവിടെയുള്ള അവർ തന്നെ ടെലഗ്രാം ചാനലിൽ കൊടുക്കുന്ന, ടെലഗ്രാം ആപ്പിൽ കൊടുക്കുന്ന ചില ബൈറ്റിനകത്ത് പറയുന്നത് ഈ പറയുന്ന ഹമാസുകാർ ഇവരെ വെടിവെക്കുന്നു. ആരെ? ഈ പറയുന്ന പാലസ്റ്റീൻകാരെ. കാരണം ഇവരെ ആഹാരത്തിന് പിടിച്ചു പതിക്കുമല്ലയോ. അവ ഈ ഹമാസിനും ആഹാരം വേണ്ടായോ? അവനും ജീവിക്കണ്ടായോ? അവനും ലൈഫ് വേണ്ടായോ? അവർ പിടിച്ചു പറിക്കുന്നു, മരുന്ന് പിടിച്ചു പറിക്കുന്നു, പാല് പിടിച്ചു പറിക്കുന്നു. ആ കഷ്ടം. ഇതാണ് കേരളത്തിലെ ചില മുസ്ലിം സംഘടനകളും എല്ലാവരും പറഞ്ഞ, നിങ്ങൾ പറയുന്ന ഹമാസ് എന്ന് പറയുന്ന ആ സംഘടന അവസാനം പാലസ്റ്റീൻകാരൻ അവൻ്റെ രാജ്യം പോയി, അവൻ്റെ സ്വാതന്ത്ര്യം പോയി, അവൻ്റെ വീട് പോയി, അവൻ ഇപ്പോഴവന് ആഹാരമില്ല, ഇപ്പോഴവൻ പട്ടിണിയാണ്, ഇപ്പോഴവൻ മാസക്കെയർ, അതായത് ഒരുമിച്ച് മനുഷ്യൻ ചാവാൻ പോവുകയാണ്. അതിലേക്ക് ആക്കിക്കൊടുത്ത് ഇതാണ് നിങ്ങൾ ഈ പറയുന്ന ഇസ്ലാമിക രാജ്യം എന്ന രാജ്യത്തിൻ്റെ പ്രത്യേകത.